ক্রিয়েট মেনু ইলে നമുക്ക് ക്രിയേഷന് വേണ്ടിയിട്ടുള്ള പാരാമീറ്റേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉദാഹരണം, നബ്സ് ഒരു സ്പിയർ ക്രിയേറ്റ് ചെയ്യണം. സോ നമുക്ക് ക്രിയേറ്റ് കമാൻഡിലെ ക്രിയേറ്റ് നബ് സ്പിയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്പിയർ ഉണ്ട്, ഇങ്ങനെ ഷേഡർ മോഡാക്കി. ക്യൂബ് ഉണ്ട്. പക്ഷേ ഈ ക്യൂബിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നബ്സ് ക്യൂബ് ആറ് പ്ലെയിനുകളുടെ കോമ്പിനേഷനാണ്. സോ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ ഔട്ട്ലൈനറിൽ പോയി നോക്കുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് നോഡ് പോലെ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അല്ലേ, ആറ് പ്ലെയിൻ നമുക്കിവിടെ കാണുന്നുണ്ട്. സോ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് നോഡിൽ നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഏതെങ്കിലും ഒരു ഫേസ് സെലക്ട് ചെയ്തിട്ട് അപ്പ് ആരോ കീ ഉപയോഗിച്ച് നമുക്ക് ടോട്ടൽ ആ ഒബ്ജക്ട്സ് എല്ലാത്തിനെയും കൂടി സിംഗിളായിട്ട് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഗ്രൂപ്പ് നോഡിലാണ് അങ്ങനെ വർക്ക് ചെയ്യുന്നത്. സോ നബ്സ് ക്യൂബ് ഒരു കോമ്പിനേഷൻ ഒബ്ജക്റ്റ് ആയിട്ടാണ് സാധാരണ വർക്ക് ചെയ്യുന്നത്. സോ ക്യൂബ്, നബ്സ് ക്യൂബ്, സിലിണ്ടർ, ടോപ്പ് ക്യാപ്പും ബോട്ടം ക്യാപ്പും ഉണ്ടാവില്ല. നമ്മൾ സിലിണ്ടർ, കോൺ, നബ്സിൻ്റെ കോൺ, പ്ലെയിൻ, തിക്നെസ് ഇല്ലാത്ത പ്ലെയിൻ സർഫസ്, ടോറസ്, പിന്നെയുള്ളത് സർക്കിൾ, ആൻഡ് ദെൻ സ്ക്വയർ. പ്ലെയിൻ പോലെ തന്നെ സ്ക്വയർ നമുക്ക് നോക്കിയാൽ ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാം സിംഗിളായിട്ടുള്ള നാല് കർവുകളുടെ കോമ്പിനേഷനാണ്. അതും ഇതുപോലെ ആരോ കീ, അപ്പ് ആരോ കീ ഉപയോഗിച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതാണ് നമ്മുടെ നബ്സ് പ്രൈമിറ്റീവ്സിൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഓപ്ഷൻസ്. നബ്സ് പ്രൈമിറ്റീവ്സ് ആണ്. സോ ഇതിൽ നമുക്ക് ഇപ്പം ഡിസ്പ്ലേ റെസൊല്യൂഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഡിസ്പ്ലേ സ്മൂത്ത്നെസ് ഒന്ന്, ലോ സ്മൂത്ത്നെസ്, മീഡിയം, ടു, ത്രീ. കീബോർഡിലെ 1, 2, 3 കീസ് ആണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അത് നേരത്തെ സൂചിപ്പിച്ചിരുന്നു 1, 2, 3, 4 വയർ ഫ്രെയിം, 5 ഷേഡഡ് മോഡ്, 6 അതായത് ടെക്സ്റ്റർ ഒക്കെ ഉണ്ടെങ്കിൽ അത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്, 7 ലൈറ്റ്സ് ഇൻക്ലൂഡിംഗ് ലൈറ്റ്സ് നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. സോ അത് പിന്നീട് നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാം. ഇപ്പം 1, 2, 3, 4, 5 ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് നബ്സിൻ്റെ ഡിസ്പ്ലേ സ്മൂത്ത്നെസ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സോ ഇത് വെറും ഡിസ്പ്ലേ സ്മൂത്ത്നെസ് ആണ്. ഇപ്പോൾ ഈ ഒബ്ജക്റ്റ് നമ്മൾ 1 പ്രസ് ചെയ്തിട്ട് അതിൻ്റെ സ്മൂത്ത്നെസ് കുറച്ചു, ജസ്റ്റ് റെൻഡർ ചെയ്യുകയാണെങ്കിൽ അത് സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് നമ്മുടെ വ്യൂ പോർട്ടിൽ നമ്മൾ കൂടുതൽ ഹെവി ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ഓപ്ഷനാണ്. വീണ്ടും ഫയൽ, ന്യൂസ് ഇൻ, പോളിഗൺ പ്രൈവറ്റ് യൂസ്, ഇതിലും സ്പിയർ, ക്യൂബ്, ഇവിടെ സെപ്പറേഷനിൽ ഒരു സിംഗിൾ ഒബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നത്. സിലിണ്ടർ നമുക്ക് ഷെയ്ഡർ മോഡാക്കാം. സിലിണ്ടറിനാണെങ്കിൽ ക്യാപ്പുണ്ട്, കോൺ, പ്ലെയിൻ, ടോറസ്. സോ ഇവിടെ നമുക്ക് കേഴ്സ് ഇല്ല, കേഴ്സും കേഴ്സ് ആയതുകൊണ്ട്. പിന്നെ ചെയ്യാവുന്ന ഒരു പോളിഗൺ ക്രിയേഷൻ ഐറ്റമാണ് മോഡലിംഗ് മെനുവിലെ പോളിഗണിലെ ക്രിയേറ്റ് പോളിഗൺ ടൂൾ. നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ലൈൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് പോളി സർഫസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഐറ്റം ആണെങ്കിൽ സബ് ഡിവിഷൻ സർഫസസ്. സ്പിയർ, ക്യൂബ്, സിലിണ്ടർ, കോൺ, പ്ലെയിൻ, ടോറസ്.
സോ ബേസിക്കലി ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിലൊരു പ്രൈമിറ്റീവ് ഉള്ളത് വോളിയം പ്രൈമിറ്റീവ് സ്പിയർ ക്യൂബ് കോൺ, ഇത് ജസ്റ്റ് ഒരു ജിസ്മോ പോലെയാണ് കാണുന്നത്. പക്ഷെ റെൻഡർ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ലൈറ്റിംഗ് സ്പ്രെഡ്നെസ് ഫീൽ ചെയ്യുന്നത്. ഇത് വോളിയം പ്രൈമിറ്റീവ് ഇല്ല. അതൊന്ന് സൈസ് ചെയ്ത് നോക്കാം നമുക്ക് റെൻഡർ. ഒരു ഫോഗ് പോലത്തെ ഒരു ഫീലിംഗ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ ബേസിക്കലി നമ്മൾ ഉപയോഗിക്കുന്ന കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒബ്ജക്റ്റ് നബ്സും പോളി സബ്ഡിവിഷൻ സർഫസ്. സോ ഇവ തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. നബ്സ് പ്രൈമിറ്റീവ് സ്പിയർ ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തു, പോളി സ്പിയർ ആൻഡ് ദെൻ സബ്ഡിവിഷൻ സ്പിയർ. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നബ്സ് സ്പിയർ ഇതിൻ്റെ ഇൻപുട്സ് നോക്കുകയാണെങ്കിൽ റേഡിയസ് ഉണ്ട്, സ്റ്റാർട്ട് സ്വീപ്പിംഗ്, എൻഡ് സ്വീപ്പിംഗ്, ഡിഗ്രീസ് ലീനിയർ ഡിഗ്രി ആൻഡ് ക്യൂബിക് ഡിഗ്രി, പിന്നെയുള്ളത് സെക്ഷൻ ആൻഡ് സ്പാൻസ് ആണ്. സോ മിനിമം സെക്ഷൻ ആൻഡ് സ്പാൻസിൽ പോലും നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ജസ്റ്റ് ഗ്രിഡ് നമുക്കൊന്ന് ഹൈഡ് ചെയ്യാം, ഒന്ന് ഷോ ഗ്രിഡ് അല്ലെങ്കിൽ ഡിസ്പ്ലേ ഗ്രിഡ് ഓഫ് ചെയ്താൽ മതിയാവും. സോ അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ഡിസ്പ്ലേ ഗ്രിഡ് ഓഫ് ചെയ്യുകയാണെങ്കിൽ എല്ലാ വ്യൂപോർട്ട്സിലും ഓഫായി നമുക്ക് ഒരു വ്യൂപോർട്ടിൽ മാത്രം ഗ്രിഡ് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോ ഗ്രിഡ് ഓഫ് ചെയ്തിട്ട്. സോ ഇവിടെ മിനിമം സ്പാൻസിൽ തന്നെ നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് കിട്ടി. ഇതിനി ഞാൻ പോളി സ്പിയർ സെലക്ട് ചെയ്യണം. ഇതിലാണെങ്കിൽ നമുക്ക് സെക്ഷൻസ് ആൻഡ് സ്പാൻസ് അല്ല ഉള്ളത്, സബ്ഡിവിഷൻ ആക്സിസും സബ്ഡിവിഷൻ ഹൈറ്റും ഇത് കുറച്ചിട്ട് നമ്മൾ വൺ ആക്കുക. സോ ഇവിടെ വൺ ആവുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. നമ്മൾ വൺ ആക്കാൻ ശ്രമിക്കുകയാണെങ്കിലും അത് നമുക്ക് കിട്ടില്ല, കാരണം അവിടെ പോളി സർഫസ് ആയതുകൊണ്ട് അത്രയും സ്മൂത്ത്നെസ് നമുക്ക് കിട്ടില്ല. പോളിഗണൽ ഫേസസ് വെച്ചിട്ടാണ് ഈ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അതുപോലെ ഇതിൻ്റെ സബ് ഡിവിഷൻ ലെവൽസ് നോക്കിക്കഴിഞ്ഞാൽ ഐസോപാം, കൺട്രോൾ വെർട്ടെക്സ്, സർഫസ് പാച്ച്, സർഫസ് പോയിന്റ്, ഹൾ, ഒബ്ജക്റ്റ് ലെവൽ, ഒബ്ജക്ട് മോഡ്, ഇതെല്ലാത്തിനും ഉള്ളതാണ് ഒബ്ജക്ട് മോഡ് എന്ന് പറയുന്നത്. ഒബ്ജക്ട് മോഡ് ഉണ്ട് എഡ്ജ്, വെർട്ടെക്സ്, വെർട്ടെക്സ് ഫേസ്, ഫേസ് യൂസ്. സോ അതിൻ്റെ ബേസിക്കലി ഉള്ള സബ് ഡിവിഷൻസിലും നമുക്ക് വ്യത്യാസമുണ്ട്. അതുപോലെ നമ്മൾ ആ സബ് ഡിവിഷൻസ് സബ് ഒബ്ജക്ട് ലെവൽസ് എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വെർട്ടെക്സ് മൂവ് ചെയ്തു, കൺട്രോൾ വെർട്ടെക്സ് മൂവ് ചെയ്തു, സ്മൂത്ത് ആയിട്ടാണ് അത് മൂവ് ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ വെർട്ടെക്സ് ആണ് മൂവ് ചെയ്യുന്നതെങ്കിലോ ഷാർപ്പായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്. ഇത് പോളിഗൺ പോളിഗൺസ് വെച്ചിട്ട് പോളിഗൺ ഫേസസ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒബ്ജക്റ്റ്. ഇത് നബ്സ് കർവ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സർഫസ് ആണ്. സോ ഇതാണ് നബ്സ് പ്രൈമിറ്റീവും പോളിഗൺ പ്രൈമിറ്റീവും തമ്മിലുള്ള മെയിൻ വ്യത്യാസം. ഇനി സബ് ഡിവിഷൻ സർഫസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുക, ഇവിടെ ഒരു കോമ്പിനേഷനാണ്. ഇവിടെ ഫൈനർ കോഴ്സർ, അതിൻ്റെ ഇടയ്ക്ക് വെർട്ടെക്സ്, ഫേസ്, പോളിഗൺ, യു വി, എച്ച്, ഇതിൻ്റെ കോമ്പിനേഷൻ. അതായത് പോളിയുടെ സ്വഭാവവും നബ്സിൻ്റെ സ്മൂത്ത്നെസ്സും കമ്പൈൻ ആയിട്ടുള്ള ഒരു ജസ്റ്റ് ഇതിനെ പോളിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. പോളിഗൺ ഒബ്ജക്റ്റ് ആയിട്ട് പറയാം. അതിൻ്റെ ബൗണ്ടിങ് ബോക്സ് കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കണമെങ്കിൽ വെർട്ടെക്സ് കിട്ടും. ഈ ഒരു വെർട്ടെക്സ് നമ്മൾ മൂവ് ചെയ്യണമെങ്കിൽ പോളിഗണൽ ഓപ്ഷൻ ആയിട്ടുള്ള വെർട്ടെക്സ് നമുക്ക് ഇവിടെ കിട്ടി. അത് മൂവ് ചെയ്യുമ്പോൾ നബ്സിൻ്റെ പോലത്തെയുള്ള ഒരു സ്മൂത്ത്നെസ് നമുക്ക് കിട്ടി. ഫൈനർ ഒരു കോഴ്സർ, കോഴ്സർ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ വെർട്ടെക്സ് സെലക്ട് ചെയ്ത് മൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് സ്മൂത്തായിട്ട് മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. സബ് ഒബ്ജക്റ്റ് ലെവലിൽ ഇനി നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും അതിനെ റിഫൈൻ ചെയ്യുകയാണെങ്കിൽ അത് ഫസ്റ്റ് ലെവലിലേക്ക് മാറുന്നു. ഒന്നുകൂടി കൺട്രോൾഡ് ആയിട്ടുള്ള, ഒന്നുകൂടി വെർട്ടെക്സ് ആഡ് ചെയ്ത പോലെയുള്ള ഫങ്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. സോ ഇതിൻ്റെ എല്ലാം കൂടുതൽ ഓപ്ഷൻസ് നമ്മൾ നമ്മുടെ മോഡലിംഗ് വിഭാഗത്തിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.
lights നമുക്ക് മെയിൻ ആയിട്ട് ആറ് തരത്തിലുള്ള ലൈറ്റ് ആണ് മായയിൽ ലഭിക്കുന്നത് ആംബിയന്റ് ലൈറ്റ് ഡയറക്ഷണൽ ലൈറ്റ് സോ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലൈറ്റിംഗ് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വ്യൂ പോർട്ടിൽ കാണണമെന്നുണ്ടെങ്കിൽ സേവൽ പ്രസ് ചെയ്താൽ ഇവിടുത്തെ ലൈറ്റ് ഡയറക്ഷണൽ ലൈറ്റ് ഡയറക്റ്റ് ബീം ക്രിയേറ്റ് ചെയ്യുന്ന ഡയറക്ഷണൽ ലൈറ്റ് പോയിന്റ് ലൈറ്റ് സ്പോട്ട് ലൈറ്റ് സ്പോട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഏരിയ ലൈറ്റ് വോളിയം ലൈറ്റ് സോ ഇതാണ് ഡിഫറെൻ്റ് ടൈപ്പ് ലൈറ്റ്സ് നമ്മൾ മായയിൽ ഉപയോഗിക്കുന്നത് പിന്നെ ക്യാമറ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വ്യൂ പോർട്ട് ക്യാമറസിന് പുറമെ നമുക്ക് നമ്മുടേതായിട്ടുള്ള വ്യൂ ആംഗിൾസ് സെറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്ന ക്യാമറ ഇവിടെ ക്യാമറ ക്രിയേറ്റ് ചെയ്യുന്നു കുറച്ച് ബാക്കിലേക്ക് മാറ്റി വെച്ചു ഈ ഒബ്ജക്റ്റ് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്തു ഈ ക്യാമറയിലൂടെ ഈ ഒബ്ജക്റ്റിനെ കാണണം അതാണ് നമ്മുടെ വ്യൂ സെറ്റിംഗ് സോ ക്യാമറ സെലക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ പാനലിൽ പോയിട്ട് പെർസ്പെക്റ്റീവ് ക്യാമറ വൺ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറയുടെ പേരാണ് ക്യാമറ വൺ ഇത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ ക്യാമറയിലൂടെ നമുക്ക് ഈ ഒബ്ജക്റ്റിനെ കാണാനായിട്ട് സാധിക്കും സാധാരണ വ്യൂ പോർട്ട് വർക്ക് ചെയ്യുന്ന പോലെ ഇത് ഇവിടെയും ഇവിടെ ക്യാമറ വ്യൂ പോർട്ട് ഓൾട്ട് ലെഫ്റ്റ് മൗസ് ബട്ടൺ മിഡിൽ മൗസ് ബട്ടൺ റൈറ്റ് മൗസ് ബട്ടൺ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം സോ ഏതെങ്കിലും ഒരു ആംഗിൾ ഫിറ്റ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് റെൻഡറിങ് ഔട്ട് എടുക്കാനായിട്ടൊക്കെ സാധിക്കും അതുപോലെ ഈ ക്യാമറ നമുക്ക് സാധാരണ ഒരു ഒബ്ജക്റ്റിനോട് മൂവ് ചെയ്യുന്ന പോലെ മൂവ് ചെയ്ത് ആനിമേറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ് അതുപോലെ ക്യാമറ ആൻഡ് എയിം രണ്ടാമത്തെ ഒരു ടൈപ്പ് ക്യാമറ ഒരു പ്രത്യേക പോയിന്റിലേക്ക് മാത്രം നോക്കി അല്ലെങ്കിൽ ആ പോയിന്റിലേക്ക് മാത്രം ഫേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടൈപ്പ് ക്യാമറയാണ് ക്യാമറ ആൻഡ് എയിം ക്യാമറ എയിമിലേക്ക് നോക്കി നിൽക്കും ക്യാമറ എയിം ആൻഡ് അപ്പ് ക്യാമറ ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ സാധാരണ രീതിയിൽ മൂവ് ചെയ്യുകയാണ് പക്ഷേ അത് കുറച്ചങ്ങ് മൂവ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്ലിപ്പ് ചെയ്യുന്നത് കാണും ആ ഫ്ലിപ്പിംഗ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അപ്പ് ആക്സിസ് കൂടി നമുക്ക് ഇവിടെ ഈ മൂന്നാമത്തെ ടൈപ്പ് ക്യാമറയിൽ അവൈലബിൾ ആണ് ഇതാണ് ഡിഫറെൻ്റ് ടൈപ്പ് ക്യാമറ നമ്മൾ മായയിൽ ഉപയോഗിക്കുന്ന ഡിഫറെൻ്റ് ടൈപ്പ് ക്യാമറകളാണ് ഇപ്പോൾ കണ്ടത് ഇനി ഔട്ട്ലൈനർ എടുത്തിട്ട് ഒരു ക്യാമറ ഒബ്ജക്റ്റ് അവിടെ ഉണ്ട് ഡിലീറ്റ് ചെയ്തു സി വി കർവ് ടു റീസെറ്റ് ടൂൾ കൊടുത്തു കർവ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ് സി വി കർവ് പിന്നെയുള്ളത് ഇ പി കർവ് ടൂൾ രണ്ടും നെഫ്സ് കർവ് തന്നെയാണ് പക്ഷെ അതിൻ്റെ ക്രിയേഷനിലുള്ള ബേസിക് വ്യത്യാസമാണ് അതിനെ ഡിഫറെൻ്റ് ആക്കുന്നത് സോ അതും നമ്മുടെ ഈ പറഞ്ഞ മോഡലിംഗ് വിഭാഗത്തിൽ നബ്സ് മോഡലിംഗ് വിഭാഗത്തിൽ സി വി കർവ് ടൂളിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും പെൻസിൽ കർവ് ടൂൾ ഇതും ക്രിയേറ്റ് ചെയ്യുന്നത് നബ്സ് കർവാണ് ആർക്ക് ടൂൾ രണ്ട് രീതിയിലുള്ള ആർക്ക് ടൂൾ ഉണ്ട് ഒന്ന് 3-point സർക്കുലർ ആർക്ക് 2-point സർക്കുലർ ആർക്ക് ജസ്റ്റ് നോക്കാം 3-point സർക്കുലർ ആർക്ക് ടൂൾ ഒരു പോയിന്റ് ക്രിയേറ്റ് ചെയ്തു രണ്ടാമത്തെ പോയിന്റ് ക്രിയേറ്റ് ചെയ്തു മൂന്നാമത്തെ പോയിന്റ് ഇതുപോലെ ആർക്ക് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും ഇനിയുള്ള 2-point ഒരു പോയിന്റ് ക്രിയേറ്റ് ചെയ്തു രണ്ടാമത്തെ പോയിന്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആർക്ക് ക്രിയേറ്റ് ചെയ്തതായിട്ടുള്ളത് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും ഇനി ഇത് സെലക്ട് ചെയ്യുന്നു ഇത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇൻപുട്സിൽ
അതിൻ്റെ ഓപ്ഷൻസെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് പോയിന്റ് സെക്കൻഡ് പോയിന്റ് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. തേർഡ് പോയിന്റ് സി ആക്സിസ്, പോയിന്റ് പോയിന്റ് ടു ആക്സിസ്. നമ്മൾ അത് ചേഞ്ച് ചെയ്യുന്നത് ജസ്റ്റ് ഒന്നുകിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ നെയിം സെലക്ട് ചെയ്തിട്ട് സെൻട്രൽ മൗസ് ബട്ടൺ വെച്ചിട്ട് ഡ്രാഗ് ചെയ്താൽ മതിയാവും. സോ ഇതാണ് രണ്ട് ടൈപ്പുള്ള ആ ടൂള്. ഇനി അതിൽ മെഷർ ടൂൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ ആർക്ക് ലെങ്ത്തൊക്കെ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് മെഷർമെൻറ്റിനും ഡിസ്റ്റൻസ് ഒക്കെ മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് ടൂളാണ്. ഇനി സെലക്ട് സെലക്ട് ഓൺ ഡിലീറ്റ് ടെക്സ്റ്റ് ടൂൾ ഓപ്ഷൻസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏത് ടെക്സ്റ്റാണോ ഇവിടെ കൊടുക്കേണ്ടത് ആ ടെക്സ്റ്റ് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുന്നു. അതിൻ്റെ ഫോണ്ട് നമുക്കിവിടെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഫോണ്ടിൻ്റെ സ്റ്റൈല്, സൈസ്, കളറ് ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അത് ഏത് ടൈപ്പായിട്ടാണ് വരേണ്ടത്, നമുക്ക് ടൈപ്സ് കർവ്, ട്രിം, പോളി, അങ്ങനെ മൂന്ന് ഓപ്ഷനിലാണ് നമുക്ക് അത് കിട്ടുക. സോ ഞാനിവിടെ കർവ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ പറഞ്ഞിരുന്ന കൊടുത്തിരിക്കുന്ന ലെറ്റേഴ്സ് കർവായിട്ട് കൺവേർട്ട് ചെയ്ത് വരുന്നു. ട്രിമ്മാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇതുപോലെ പ്ലെയിൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് പ്ലെയിൻ സർഫസ് ക്രിയേറ്റ് ചെയ്ത് വരുന്നു. പോളിയാണെങ്കിൽ പോളി പോളി ഒബ്ജക്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് വരുന്നു. സോ ഇതാണ് ടെക്സ്റ്റിലെ മെയിൻ ഓപ്ഷൻസ്. പിന്നെ നമ്മളിവിടെ കർവ് നബ്സിൻ്റെ മോഡലിംഗ് ബേസിൽ ഉള്ള ഓപ്ഷൻസ് ഉപയോഗിച്ചിട്ട് അതിനെ വീണ്ടും നമുക്ക് സർഫസ് ആയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെയുള്ളത് കൺസ്ട്രക്ഷൻ പ്ലെയിൻ. എഡിറ്റ്, റീസെറ്റ്, പോൾ ആക്സിസ്, നമുക്കിവിടെ ഡിഫറെൻറ്റ് ആക്സിസിൽ നമുക്ക് കൺസ്ട്രക്ഷൻ പ്ലെയിൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് മൂന്ന് ടൈപ്പ് ആക്സിസ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് മൂന്ന് ഡയറക്ഷനിൽ. ഇനി എന്താണ് ഇതിൻ്റെ ഉപയോഗമെന്ന് നോക്കാം. നമ്മൾ ഒരു സി വി കർവ് ടൂൾ എടുത്തിട്ട് ഒന്ന് ഇവിടെ ഡ്രോ ചെയ്യണം. പക്ഷെ ആക്ച്വലി നമ്മളൊരു തോന്നലുണ്ടായിരുന്നു, നമുക്ക് നമ്മൾ കുറച്ച് ഹൈറ്റിലാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഉദാഹരണത്തിന് നോക്കാം, അതായത് ഇതുപോലെ ഒരു ആംഗിളിൽ വെച്ചു, ഞാൻ ഇവിടെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഏരിയയിൽ. നമുക്കിവിടെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും ഇത് ശരിക്കും ഗ്രിഡിൽ നിന്നും വളരെ ഉയരത്തിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മളത് ടെമ്പിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് ആ ഗ്രിഡ് ലെവലിലാണെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ നമുക്ക് ഒരു പ്രത്യേക ആംഗിളിലൊക്കെ സി വി കർവ്സ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ് കൺസ്ട്രക്ഷൻ പ്ലെയിൻ. സോ കൺസ്ട്രക്ഷൻ പ്ലെയിൻ ക്രിയേറ്റ് ചെയ്തു. ജസ്റ്റ് നമുക്ക് അതിനെ റൊട്ടേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് മേക്ക് ലൈവ്, കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ച മേക്ക് ലൈവ്, മോഡിഫൈ മേക്ക് ലൈവ് ഇത് കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അതൊരു ഗ്രിഡായിട്ട് മാറുന്നത് കാണാം. ഇനി നമ്മൾ സി വി കർവ് ടൂൾ എടുത്തിട്ട് വരയ്ക്കുകയാണെങ്കിൽ ആ ഗ്രിഡിൽ പെർഫെക്റ്റ് ആയിട്ട് ആ കർവ് ക്രിയേറ്റ് ചെയ്തായിട്ട് കാണാം. സോ അതിന് വേണ്ടിയിട്ടാണ് മേക്ക് ലൈവ് കൺസ്ട്രക്ഷൻ പ്ലെയിനിലേക്ക് അപ്ലൈ ചെയ്ത് ഉപയോഗിക്കുന്നത്. മേക്ക് ലൈവ് വീണ്ടും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആസ് യൂഷ്വൽ നോർമൽ കൺസ്ട്രക്ഷൻ പ്ലെയിൻ ആയിട്ട് മാറി. അത് വേണമെങ്കിൽ ഡിലിറ്റ് ചെയ്യാം നമുക്ക്. അത് ഡിലിറ്റ് ചെയ്താലും നമ്മുടെ കർവ് ആംഗിളിൽ തന്നെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലൊക്കേറ്റർ. റെൻഡർ ചെയ്താൽ നമുക്ക് ആ ലൊക്കേറ്റർ റെൻഡറബിൾ അല്ല, റെൻഡർ ചെയ്ത് കിട്ടില്ല. ജസ്റ്റ് നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പോയിന്റ് ഒക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്തതിന് വേണ്ടിയിട്ടും മറ്റുള്ള കുറച്ച് പാരൻറ്റിങ് അതുപോലെ ക്യാരക്ടർ ആനിമേഷനിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പോയിന്റർ ആണ് ഈ ലൊക്കേറ്റർ എന്ന് പറയുന്ന. അതുപോലെ അനോട്ടേഷൻ, എന്തിനെക്കുറിച്ചെങ്കിലും നമുക്കൊരു നോട്ട്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ
Rotate 90. Rotate 90. നമുക്ക് ഡയറക്ഷൻ കാണാനായിട്ട് സാധിക്കും. Rotate 90 ക്ക് പകരം നമുക്ക് വേറെ ഒരു ഇതാണ് കൊടുക്കേണ്ടത്. ഇവിടെ ആ അനോട്ടേഷൻ സെലക്ട് ചെയ്തു. ലൊക്കേറ്ററിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന അനോട്ടേഷൻ സെലക്ട് ചെയ്തു. ഇവിടെ റൊട്ടേറ്റ് 90 എന്ന് പറയുന്നതിന് പകരം ഞാൻ ഇവിടെ പറയുന്നത് ഹാൻഡ് കൺട്രോൾ. ഒരു ക്യാരക്ടറിൻ്റെ ഹാൻഡിലേക്ക് നമ്മൾ പാരൻറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. സോ ഹാൻഡ് കൺട്രോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹാൻഡ് കൺട്രോൾ എന്ന് കാണിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ എം ടി ഗ്രൂപ്പ്, സാധാരണ ഒരു ഗ്രൂപ്പ് ഒന്ന് എം ടി ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റും സെലക്ട് ചെയ്യേണ്ട എം ടി ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനുള്ള എം ടി ഗ്രൂപ്പ്. പിന്നെ സെലക്ഷൻ സെറ്റ് ഒക്കെ ചെയ്യാനുള്ള സെറ്റ്സ് കമാൻഡ്. ഇതാണ് നമ്മുടെ ക്രിയേറ്റ് മെനുവിൽ തന്നിരിക്കുന്ന ഓപ്ഷൻസ്. ഇനി നമുക്ക് കൂടുതലായിട്ട് ഇതിലെ പ്രധാനപ്പെട്ട ഐറ്റംസ് വീണ്ടും മോഡലിംഗ് പോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. സോ ഇതാണ് മായയിലെ ബേസിക്കായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും വർക്ക് ചെയ്യേണ്ടതുമായിട്ടുള്ള പ്രധാനപ്പെട്ട ഓപ്ഷനുകൾ.